ഈ മറുയാത്രയാതിൽ നിന്നെ തനിയെ വിടുകയില്ല. ഭാരങ്ങളേറിടുമ്പോൾ കൂടെ വരും സഖിയാ. ഈ മറുയാത്രയാതിൽ നിന്നെ തനിയെ വിടുകയില്ല. ഭാരങ്ങളേറിടുമ്പോൾ കൂടെ വരും സഖിയായി. ഉള്ളം തകർന്നിടുമ്പോൾ തള്ളയാമേശുനാഥൻ ഉള്ളംകരങ്ങളിനാൽ വന്നു തലോടിയിടുന്നു. ബഥാന്യ ഗോസ്പൽ മിനിസ്ട്രിയുടെ ബൈബിൾ ക്ലാസ്സിലേക്ക് പ്രിയമുള്ളവരെല്ലാം ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ച കർത്താവിൽ ആശ്രയിച്ച് കർത്താവിന്റെ കൃപയാൽ നമുക്ക് ക്രിസ്തു ശാസ്ത്രം അഥവാ ക്രിസ്റ്റോളജി എന്നുള്ള വിഷയം പഠനം ആരംഭിക്കുവാൻ കർത്താവ് സഹായിച്ചു. കഴിഞ്ഞ ആഴ്ച അതിന്റെ 1-ാം ഭാഗം പൂർത്തീകരിക്കുവാൻ നമുക്ക് ദൈവം കൃപ ചെയ്ത് അനുഗ്രഹിച്ചു. ഇന്ന് അതേ വിഷയത്തിന്റെ 2-ാം ഭാഗത്തേക്ക് നാം പ്രവേശിക്കുകയാണ്. നമുക്കതിന്റെ ആധാരവാക്യം ഒന്ന് വായിക്കാം. ഹെബ്രായ ലേഖനം 1-ാം അധ്യായം 3-4 വാക്യങ്ങളാണ് നമ്മൾ ആധാരവാക്യമായിട്ട് എടുത്തത്. ആ ആധാരവാക്യം വായിച്ചുകൊണ്ട്, മലയാളത്തിലും ഇംഗ്ലീഷിലും വായിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ബൈബിൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ദൈവമായ കർത്താവ് നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവം പണ്ട് ഭാഗമായിട്ട് വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി. അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ഇരിക്കുകയും അവൻ ദൈവദൂതന്മാരെക്കാൾ വിശിഷ്ടമായ നാമത്തിന് അവകാശിയായതിന് ഒത്തവണ്ണം അവരെക്കാൾ ശ്രേഷ്ഠനായി തീരുകയും ചെയ്തു. He is the radiance of the glory of God and the exact imprint of his nature, and he upholds the universe by the word of his power. After making purification for sins, he sat down at the right hand of the majesty on high, having become as much superior to angels as the name he has inherited in more excellent than theirs. നമ്മളിവിടെ വായിക്കുന്നത് യേശു ക്രിസ്തു, അവൻ എന്ന് പറയുന്ന യേശു ക്രിസ്തു, അവന്റെ ദൈവത്തിന്റെ തേജസ്സിന്റെ പ്രഭയാണ്, തത്വത്തിന്റെ മുദ്രയാണ്. ഇവിടെ യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തെ വ്യക്തമായി എഴുത്തുകാരൻ എടുത്ത് കാണിക്കുന്ന 2 പ്രയോഗങ്ങളാണ്. തേജസ്സിന്റെ പ്രഭ, ദൈവത്തിന്റെ തേജസ്സിന്റെ പ്രഭ. അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? നമ്മളൊരു വിളക്ക് കത്തിച്ച് വെക്കുമ്പോൾ അതിന് ഒരു നാളമുണ്ട്, ഒരു വിളക്കിന്റെ നാളം. ആ വിളക്കിന്റെ നാളത്തെ നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് ആ വിളക്കിന്റെ പ്രകാശമാണ്. അപ്പോൾ ആ തേജസ് എന്ന് പറയുന്നത് ആ തിരുനാളമാണെങ്കിൽ അതിന്റെ പ്രഭ എന്ന് പറയുന്നത് ആ വെളിച്ചമാണ്. അപ്പോൾ യേശു ദൈവത്തിന്റെ തേജസ്സിന്റെ പ്രഭ എന്ന് പറയുന്നത് യേശുവിലൂടെയാണ് നാം ദൈവത്തെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അതാണ് എഴുത്തുകാരൻ ഇവിടെ അർത്ഥമാക്കുന്നത്. ദൈവം, യേശു ക്രിസ്തുവിന്റെ ദൈവത്വം എപ്രകാരമാണ് യേശുവിൽ ലയിച്ചു കിടക്കുന്നത് എന്ന ഒരു സത്യം നമ്മെ ഗ്രഹിപ്പിക്കുവാനാണ് ആ ഒരു പ്രയോഗം. 2-ാമത് തത്വത്തിന്റെ മുദ്ര. എന്താണ് തത്വത്തിന്റെ മുദ്ര? ദൈവം എന്ന ഒരു തത്വം, ആ ഒരു അധികാര കേന്ദ്രം, ആ ഒരു സിംഹാസനം, അതിൽ ഉപവിഷ്ടരായിരിക്കുന്ന ദൈവം, ദൈവങ്ങളല്ല ദൈവം, സത്യ ഏക ദൈവം. ആ ദൈവത്തിന്റെ മുദ്ര എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു മുദ്ര? നമ്മളൊരു വലിയ കോർപ്പറേറ്റ് കമ്പനി, ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഒരു ഉദാഹരണമാണ്. ഒരു വലിയൊരു കോർപ്പറേറ്റ് കമ്പനി നമ്മുടെ ചിന്തയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഈ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ കമ്പനി ആയിക്കൊള്ളട്ടെ, പക്ഷെ അതിന്റെ ആകെ തുകയും അതിന്റെ ആകെ അധികാരവും ഒരു സീൽ കൊണ്ട്, ഒരു മുദ്ര കൊണ്ട്, ഒരു എംബ്ലം കൊണ്ട് പ്രദർശിപ്പിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് റിലയൻസ് ഇൻഡസ്ട്രീസ്, നമ്മൾ അധികം പുറത്തേക്ക് പോകണ്ട, അല്ല മൈക്രോസോഫ്റ്റ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ, നമുക്ക് മൈക്രോസോഫ്റ്റ് എന്നറിയില്ല, നമ്മൾക്കത് നമ്മളുടെ മനസ്സിൽ പോലും ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു കമ്പനിയാണ്. എന്നാൽ
മൈക്രോസോഫ്റ്റ് എന്ന ആ കമ്പനിയുടെ ഒരു എംബ്ലം, അതിന്റെ ഒരു സീല് ഉണ്ടെങ്കിൽ ആ കമ്പനിയുടെ മുഴുവൻ അധികാരവും ആ സീലിനുണ്ട്. ആ കമ്പനിയുടെ മുഴുവൻ തത്വവും, ആ കമ്പനിയുടെ മുഴുവൻ ഫിലോസഫിയും, ആ കമ്പനിയുടെ മുഴുവൻ പ്രവൃത്തിയും എവിടെയുണ്ട്? ഒരു മുദ്രയിലുണ്ട്, ആ കമ്പനിയുടെ മുദ്ര. അപ്പോൾ ഓർത്തു നോക്കിയേ, തത്വത്തിന്റെ മുദ്ര, ദൈവത്തിന്റെ തത്വത്തിന്റെ മുദ്ര ആണ് യേശുക്രിസ്തു. അപ്പോൾ യേശുക്രിസ്തുവിൽ എന്തുണ്ട്? യേശുക്രിസ്തുവിൽ ആ ദൈവത്തിന്റെ പൂർണ്ണത അതുപോലെയുണ്ട്. എന്ന് വെച്ചാൽ ദൈവത്തെ ഈ ലോകത്തിൽ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിലൂടെയാണ് നാം ദൈവത്തെ അറിയുന്നത്, ദൈവത്തെ കാണുന്നത്. യഥാർത്ഥ ദൈവത്തെ, സത്യദൈവത്തെ നാം അറിയുകയും നാം അനുഭവിക്കുകയും നാം ആരാധിക്കുകയും എല്ലാം ചെയ്യുന്നത് കർത്താവായ യേശുക്രിസ്തു മുഖാന്തരമാണ്. ഇതാണ് അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും എന്നുള്ള വാക്യത്തിന്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ളതായ വ്യാഖ്യാനം. പ്രിയമുള്ളവർക്ക് അത് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. മുൻപോട്ട് പോകുമ്പോൾ ഒരു ചോദ്യമാണ്, ഈ വിഷയം നമ്മൾ പഠിക്കുവാൻ ആരംഭിച്ചത് മുതൽ അനേകർ ഉയർത്തിയ ഒരു ചോദ്യമാണ്. ഒരുപക്ഷെ നിങ്ങളുടെയും മനസ്സിൽ ഇങ്ങനെ ഒരു ചോദ്യം വന്നു കാണും, വൈ ഷാൽ വി സ്റ്റഡി ക്രിസ്റ്റോളജി? ക്രിസ്തുശാസ്ത്രം അല്ലെങ്കിൽ ദൈവശാസ്ത്രം, തിയോളജി എന്തിനു പഠിക്കണം? പ്രത്യേകിച്ച് ക്രിസ്റ്റോളജിയില്, ക്രിസ്തുശാസ്ത്രത്തില് ധാരാളം കഠിനമായ പദങ്ങളുണ്ട്, പദപ്രയോഗങ്ങൾ. നമുക്ക് യേശുവിനെ ആരാധിച്ചുകൊണ്ട് ജീവിച്ചാൽ പോരെ, എന്തിന് അനാവശ്യമായ കഠിന പദങ്ങൾ പഠിച്ച് തല ചൂടാക്കണം? ഇങ്ങനെയുള്ള അനേക ചോദ്യങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേൾക്കുവാൻ ഇടവന്നു. അപ്പോൾ അതിനൊരു ഉത്തരം കൊടുത്തുകൊണ്ട് നമുക്ക് പഠനം മുമ്പോട്ട് തുടരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏകദേശം ഒരു 30, 50, 60 വർഷങ്ങൾക്ക് മുൻപ്, ആ സമയം വരെ, ഏകദേശം 1960 വരെ ഈ ലോകത്തിലുള്ള എല്ലാ ക്രൈസ്തവ സഭകളിലും ഉണ്ടായിരുന്ന യുവതലമുറ, യുവാക്കന്മാർ, അവര് ദൈവശാസ്ത്ര വിഷയങ്ങൾ പഠിക്കുന്നതില്, ക്രിസ്തുശാസ്ത്രം പഠിക്കുന്നതില്, സഭാ ചരിത്രം പഠിക്കുന്നതിലൊക്കെ വലിയ ഉത്സാഹമായിരുന്നു അവർക്ക്. അവർ സൺഡേ സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. സൺഡേ സ്കൂളിൽ വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുമ്പോൾ അപ്പോൾ തന്നെ സഭാചരിത്രം, ദൈവശാസ്ത്രം, ക്രിസ്തുശാസ്ത്രം, പരിശുദ്ധാത്മശാസ്ത്രം, ന്യൂമറ്റോളജി, ഇതൊക്കെ ആയിരുന്നു പഠിപ്പിച്ചിരുന്നത്. 1ാം ക്ലാസ് മുതൽ, 1ാം ഗ്രേഡ് മുതൽ 12ാം ഗ്രേഡ് വരെ പഠിപ്പിച്ചിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ 1960കളിൽ എന്ത് സംഭവിച്ചു? അമേരിക്കയിൽ കരിസ്മാറ്റിക് മൂവ്മെന്റ് അഥവാ കരിസ്മാറ്റിക് പ്രസ്ഥാനം എന്ന ഒരു പ്രവർത്തനം ഉടലെടുത്തു. ഇത് മനുഷ്യന്റെ വൈകാരികമായ മേഖലകളില് വലിയ ഇളക്കമുണ്ടാക്കിയിട്ട്, ആ കാലത്ത് ലോകത്തിലുണ്ടായിരുന്ന ഹിപ്പിയിസം ഒക്കെ, അതിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ട് ഒരുതരം നൃത്തവും അതിഭയങ്കരമായ മ്യൂസിക്കും അതിഭയങ്കരമായ ഡ്രം, ഗിറ്റാർ മുതലാവി ഉപയോഗിച്ച് കൊണ്ടുള്ള വലിയ ആരാധന എന്ന പേരിൽ നടത്തപ്പെടുന്നതായ വലിയ നൃത്ത സംവിധാനങ്ങൾ, എന്നിട്ട് ഒരു തരം വൈകാരിക ഉന്മാദത്തിലേക്ക് യുവതലമുറ കടന്നു വന്നിട്ട് അതാണ് ദൈവത്തെ ആരാധിക്കുന്നത്, അതാണ് ദൈവത്തെ സ്തുതിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം യുവതലമുറയിൽ ഉണ്ടാക്കി. അതാണ് കരിസ്മാറ്റിക് പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം 1967 റോമൻ കത്തോലിക്ക സഭ ഈ കരിസ്മാറ്റിക് മൂവ്മെന്റിനെ ഉൾക്കൊണ്ടു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ കാലത്ത് സാമുദായിക ക്രൈസ്തവ സഭകളിൽ നിന്ന് അനേകർ പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ച് പെന്തക്കോസ്ത് സഭകളിലേക്ക്, പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിലേക്ക് മാനസാന്തരപ്പെട്ട് യേശുവിൽ വിശ്വസിച്ച് സ്നാനപ്പെട്ട് അവർ പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങളിലേക്ക് ഒഴുകുന്നത് ഒരു സഭയ്ക്ക്, കത്തോലിക്ക, ഓർത്തഡോക്സ് അതുപോലെയുള്ള പ്രൊട്ടസ്റ്റന്റ് സഭകൾക്ക് വലിയൊരു വെല്ലുവിളിയായി 1970കളിൽ. ശ്രദ്ധിച്ചു കേൾക്കണം ഇത്. അപ്പോൾ ആ സഭകൾ, അവർ പെന്തക്കോസ്ത് സഭകളെ, കൂട്ടായ്മകളെ പുറമേ നിന്ന് നോക്കുമ്പോൾ അവർ കേൾക്കുന്നത് ഡ്രമ്മടിയും ഭയങ്കര ഒച്ചപ്പാടും ഹല്ലേലൂയ വിളിയും ഒക്കെയാണ്. അവരത് പുറമേ നിന്ന് കേൾക്കുന്നത്, അകത്തെന്ന് നടക്കുന്ന അറിയില്ല. ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനം മുൻപോട്ട് വന്നത് അതേപോലെയുള്ള ഭയങ്കര ബഹളവും അട്ടഹാസവും ഭയങ്കര നൃത്തം ചവിട്ടിലൊക്കെ വെച്ചാണ്, ഭയങ്കര ഡ്രം, ഗിറ്റാർ, ആ കാര്യങ്ങൾ കൊണ്ടാണ് കരിസ്മാറ്റിക് പ്രസ്ഥാനം ഉടലെടുത്തത്. സഭയിൽ, ഈ സാമുദായിക സഭയുടെ നേതാക്കന്മാർ വിചാരിച്ചു ഈ പെന്തക്കോസ്ത് പ്രസ്ഥാനം എന്ന് പറയുന്ന ഇതുപോലെയുള്ള ചാട്ടവും തുള്ളലും മാത്രമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നും വേർപെട്ട സഭകൾ പോലും പുറമേ നിന്ന് പറയുന്നത് പെന്തക്കോസ്ത് എന്ന് പറഞ്ഞാൽ ചാട്ടവും തുള്ളലുമാണ്. അവരകത്തേക്ക് വന്ന് നോക്കുവാൻ ഒരിക്കലും തയ്യാറല്ല. ഞാൻ പോലും അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ പെന്തക്കോസ്ത്
സമൂഹത്തിലേക്ക് കൂടി വന്നപ്പോഴാ മനസ്സിലായത് ഈ പെന്തക്കോസ്ത് ഉപദേശം എന്താണ്, പെന്തക്കോസ്ത് ആരാധന എന്താണെന്നൊക്കെ മനസ്സിലായത്. അപ്പോൾ പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഇത് വെറും ഒരു പ്രഹസനം മാത്രമാണ്, ഒരു ഷോ മാത്രമാണ്. അപ്പോൾ ഈ 1970-കളില് കത്തോലിക്ക സഭയിൽ നിന്ന് പ്രത്യേകിച്ച് പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിലേക്ക് ധാരാളം ജനം ഒഴുകി, വിശ്വാസികൾ കുറഞ്ഞു വന്നപ്പോൾ അവർ വിചാരിച്ചു ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തെ ഉൾക്കൊണ്ടാൽ വിശ്വാസിക്ക് വേണ്ടത് ഈ ചാട്ടവും തുള്ളലുമാണല്ലോ, കയ്യടിയൊക്കെ ആണല്ലോ, ഹല്ലേലൂയ പറച്ചിലാണല്ലോ, അവരിവിടെ നിന്നോളും. അങ്ങനെ 1970-കളില് റോമൻ കത്തോലിക്ക സഭ ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തെ ഉൾക്കൊണ്ടു. അപ്പോൾ റോമൻ കത്തോലിക്ക സഭ ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തെ ഉൾക്കൊണ്ടപ്പോൾ മറ്റ് സാമുദായിക സഭകളും സാവധാനം ഈ പ്രസ്ഥാനത്തെ ഉൾക്കൊണ്ടു. എന്തിനു പറയണം, പതിയെ പതിയെ പെന്തക്കോസ്ത് സഭകളും ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തെ ഉൾക്കൊണ്ടു. ഇതെല്ലാം യുവതലമുറയാണ്. പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിലെ യുവതലമുറ, മറ്റ് സഭകളിലെ യുവതലമുറ, കാരണം കൂടുതൽ യുവാക്കന്മാരാണ്, യുവതലമുറയാണ് മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് പെന്തക്കോസ്ത് സമൂഹത്തിലോട്ട് വന്നിരുന്നത്. അപ്പോൾ അങ്ങനെ ഈ സഭകളെല്ലാം, ഇന്ന് ലോകത്തിലുള്ള എല്ലാ സഭകളും ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന് അവരുടെ വാതിലുകളെ തുറന്നു കൊടുത്തു. അതിന്റെ റിസൾട്ട് ഇന്നാണ് സഭാ നേതൃത്വം മനസ്സിലാക്കുന്നത്. യുവതലമുറ ദൈവത്തെക്കുറിച്ച് പഠിക്കുന്നതും ക്രിസ്തുവിനെ കുറിച്ച് പഠിക്കുന്നതും പരിശുദ്ധാത്മാവിനെ കുറിച്ച് പഠിക്കുന്നതും സഭാചരിത്രം പഠിക്കുന്നതും എല്ലാം ഉപേക്ഷിച്ചു. അവർ ആ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന്റെ അടിമകളായി തീർന്നു. ഇതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. യുവതലമുറയ്ക്ക് വകതിരിവില്ല അവരെന്താ ചെയ്യുന്നതെന്ന്. അവർക്ക് ആ വൈകാരികമായ തുറന്നുകിട്ടൽ മാത്രം മതി, ഓപ്പണിംഗ് മാത്രം മതി. അതാണ് സകലതുമെന്ന ഒരു ചിന്ത, ഒരു ബോധ്യം അവരിൽ ഉണ്ടായി. ഈ പിതാക്കന്മാർ ചെയ്യുന്നതൊന്നുമല്ല ശരി, അല്ല ഈ പ്രായമുള്ളവർ ചെയ്യുന്നതല്ല ശരി, ഞങ്ങൾ ചെയ്യുന്നതാണ് ശരി, ഇങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് എന്നുള്ള ഒരു ബോധ്യം അവരിൽ ഉണ്ടായിട്ട് ഈ യുവതലമുറ ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന്റെ പിടിയിലായി. അതിൽ നിന്ന് യുവതലമുറയെ തിരികെ കൊണ്ടുവരുവാനായിട്ട് അവർ ദൈവത്തെ കുറിച്ച് പഠിക്കണം, യേശുവിനെ കുറിച്ച് പഠിക്കണം, പരിശുദ്ധാത്മാവിനെ കുറിച്ച് പഠിക്കണം, പരിശുദ്ധ ത്രിയേകത്വം നിന്ന് പഠിക്കണം, സഭയെ കുറിച്ച് പഠിക്കണം, വിശുദ്ധ വചനം പഠിക്കണം, ദൈവത്തെ അറിയണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ ഉടലെടുത്തതാണ് ഈ പഠനം, ദൈവശാസ്ത്ര പഠനം. നാമും ഇന്ന് ക്രിസ്റ്റോളജി പഠിക്കുന്നത്, ക്രിസ്തുശാസ്ത്രം പഠിക്കുന്നത് അതിനുവേണ്ടിയാണ്. നമ്മൾക്ക് ഇത് പഠിക്കുന്നതോടൊപ്പം ഇത് മറ്റുള്ളവരും കേൾക്കും, മറ്റുള്ളവരും പഠിക്കും, മറ്റുള്ളവർക്കും ഉത്സാഹം ഉണ്ടാകും ക്രിസ്തുവിനെ അടുത്തറിയുവാനായിട്ട്. അതിനുവേണ്ടിയാണ് നാം ക്രിസ്തുശാസ്ത്രം പഠിക്കുവാൻ ആരംഭിച്ചിരിക്കുന്നത്. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടെ ഓർത്തെടുക്കാം. ഒന്ന്, എന്താണ് ദൈവശാസ്ത്രം അഥവാ ക്രിസ്തുശാസ്ത്രം എന്നത്, ഇത് എന്തിന് പഠിക്കണം, പിന്നെ ക്രിസ്തുശാസ്ത്രത്തിലെ വിഷയങ്ങൾ എന്തൊക്കെയാണ്. മൂന്നാമത് നാം പഠിച്ചത് ക്രിസ്തുവിലെ സാരാംശം. ആ ഒരു വിഷയം എടുത്താണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചത്. ക്രിസ്തുവിൽ ഉള്ള ദൈവിക സാരാംശം, മനുഷ്യ സാരാംശം, ഒരേ സമയം പൂർണ്ണ ദൈവം പൂർണ്ണ മനുഷ്യൻ. ഇത് പറഞ്ഞാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ പഠനം അവസാനിപ്പിച്ചത്. ഇന്ന് നാം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത് യേശു ക്രിസ്തുവിന്റെ പ്രകൃതം അഥവാ നേച്ചർ ഓഫ് ക്രൈസ്റ്റ് ജീസസ് എന്നുള്ള വിഷയമാണ്. യേശു ക്രിസ്തു യഥാർത്ഥത്തിൽ എന്താണ് എന്ന് നാം പഠിക്കുകയാണ്, അല്ലെ ആരാണ് എന്ന് നാം പഠിക്കുകയാണ്. നമുക്കതിനായിട്ട് കൊലോസിയ ലേഖനം 2:9 വായിക്കാം. കൊലോസിയർ 2:9, അതുപോലെ തന്നെ ഫിലിപ്പിയർ 2:5-8 വരെ. ഒന്നാമതായിട്ട് കൊലോസിയർ 2:9 വായിക്കാം, അതിനുശേഷം ഫിലിപ്പിയർ 2:5-8 വരെ. അവനിലല്ലോ ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കും. For in him dwelleth all the fullness of the Godhead bodily. അവനിലല്ലോ ദൈവത്തിന്റെ സർവ സമ്പൂർണതയും, നത്തിങ് ലെസ്, ഒന്നും കുറവില്ല. ദൈവം എന്താണോ, ദൈവം ആരാണോ, ദൈവം ഏതാണോ, ആ ദൈവത്തിന്റെ പൂർണ്ണത ആരിൽ വസിക്കുന്നു? യേശു ക്രിസ്തുവിൽ ദേഹരൂപമായി വസിക്കുന്നു. എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവിനെ ഒരാൾ കാണുമ്പോൾ ആ വ്യക്തി കാണുന്നത് ദൈവത്തെയാണ് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇനി ഫിലിപ്പിയർ 2:5-8 വരെ. ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപം എടുത്ത മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണയുള്ളവനായി തീർന്നു. Let this mind be in you, which was also in Christ Jesus,
who being the form of God thought it not robbery to be equal with God, but made himself of no reputation, and took upon him the form of servant, and was made in the likeness of men, and being found in fashion as a man, he humbled himself and became obedient unto death, even the death of the cross. ക്രൂശ് മരണം വരേക്കും ഒരു സാധാരണ മനുഷ്യനായി, ഒരു ദാസനായി, ദൈവത്തോട് സമനായിരുന്ന, ദൈവത്തോടൊപ്പമായിരുന്ന യേശു ക്രിസ്തു തന്നെത്താൻ താഴ്ത്തി. ഇതാണ് ആ ഭാഗത്ത് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം വായിച്ച ഭാഗം കൊലോസിയർ 2:9 യേശു ക്രിസ്തുവിലാണ് ദൈവത്തിന്റെ പൂർണ്ണത ശരീരമായി വസിക്കുന്നത്. രണ്ടാമത്തെ ഭാഗത്തിൽ ഫിലിപ്പിയർ 2:5-8 വരെ നാം വായിക്കുന്നു, ആ ദൈവം അവൻ ദൈവത്തോടൊപ്പമായിരിക്കെ, ദൈവത്തോട് സമനായിരിക്കെ തന്നെത്താൻ ഒഴിച്ച് എന്ത് ചെയ്തു? ഒരു സാധാരണ മനുഷ്യനായി തീർന്നു. ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനും. യേശുക്രിസ്തുവിന്റെ എസൻസ് എന്ന് പറയുന്നത് പൂർണ്ണ മനുഷ്യനാണ്, പൂർണ്ണ ദൈവമാണ്. മുമ്പോട്ട് പഠിക്കാം. ഇനിയും അപ്പോൾ യേശുക്രിസ്തുവിന്റെ സാരാംശം എന്തെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്, പൂർണ്ണ മനുഷ്യൻ, പൂർണ്ണ ദൈവം. യേശുക്രിസ്തു എന്ന വ്യക്തിയിൽ ദൈവസ്നേഹത്താൽ, മനുഷ്യത്വത്താൽ, അനുസരണത്താൽ ഒക്കെ ആ രണ്ട് വ്യക്തിത്വങ്ങളും ഇടകലർന്ന യേശുവിൽ ഇരിക്കുന്നു. നമ്മൾ ഉപ്പിനെ കുറിച്ച് പഠിച്ചു. സോഡിയം എന്ന തന്മാത്രയും ക്ലോറിൻ എന്ന തന്മാത്രയും ഇലക്ട്രിക്കൽ ബോണ്ട് കൊണ്ട്, കെമിക്കൽ ബോണ്ട് കൊണ്ട് ഒന്നായി തീർന്ന ഉപ്പായിരിക്കുന്നു. നമ്മളത് ഉദാഹരണത്തിലാണ് പഠിച്ചത്. ദയവ് ഇത് വിചാരിക്കരുത് യേശുക്രിസ്തു അതുപോലെയാണെന്ന്. അങ്ങനെയല്ല. യേശുക്രിസ്തു അങ്ങനെയുള്ള സൃഷ്ടിയല്ല. കാരണം ഒരു ശ്രോതാവ് എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, ഈ അടിസ്ഥാന ഘടകം എന്നൊക്കെ പറയുമ്പോൾ അതൊരു വസ്തുവിനെ അല്ലേ കാണിക്കുന്നത്? അപ്പോൾ ദൈവത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുമ്പോൾ ദൈവം ഒരു സൃഷ്ടി എന്ന് പറയുകയല്ലേ? അല്ല, ഒരിക്കലും അല്ല. നാം എല്ലാം ദൈവവിശ്വാസികൾ. ഒരു നിരീശ്വരവാദിക്ക് അത് പറയാം. പക്ഷെ ദൈവവിശ്വാസിയെ സംബന്ധിച്ച് ദൈവം സൃഷ്ടിയല്ല, ദൈവം സൃഷ്ടിക്കപ്പെട്ടവനല്ല. അവൻ സകലത്തെയും സൃഷ്ടിച്ചവനാണ്. അവൻ ആദിയും അന്ത്യവുമാണ്. ആരംഭമില്ലാത്തവൻ, അവസാനമില്ലാത്തവൻ, സ്വയംഭൂവാണ്. അവൻ ആദ്യമേ ഉണ്ട്. ആദി എന്നൊരു സമയമുണ്ടെങ്കിൽ അതിനും അപ്പുറത്ത് ദൈവം ഉണ്ട്. ദൈവമാണ് സമയത്തെ സൃഷ്ടിക്കുന്നത്. ആദി എന്നൊരു പദം സൃഷ്ടിക്കുന്നത് ദൈവമാണ്. ഓർത്തുകൊള്ളണം. അപ്പോൾ ഒരിക്കലും ദൈവത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മൾക്ക് നമ്മുടെ മാനുഷിക ബുദ്ധിയിൽ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് പഠിക്കുന്നത്. നമ്മൾ ഈ പറയുന്നത് ദൈവത്തെ കൂടുതൽ അടുത്തറിയുവാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണ്? ദൈവത്വവും മനുഷ്യത്വവും യേശുവിൽ ചേർന്നിരിക്കുന്നു. ഞാൻ അതേക്കുറിച്ച് അധികം വിസ്താരഭയത്തിൽ അധികം പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അടുത്തതായിട്ട് എന്താണ് ക്രിസ്തുവേശുവിന്റെ പ്രകൃതം അഥവാ നേച്ചർ? യേശുവിന്റെ പ്രകൃതം, യേശുവിന്റെ വ്യക്തിത്വം, യേശു എന്ന വ്യക്തി അത് എന്താണ് എന്ന് നമുക്ക് പഠിക്കുവാൻ ഒരു ചെറിയ ശ്രമം നടത്താം. ഇതേക്കുറിച്ചൊരു ആമുഖം പറഞ്ഞാല്, യേശുവിന്റെ നേച്ചർ അഥവാ യേശുവിന്റെ പ്രകൃതം എന്ന ആ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ക്രൈസ്തവ സഭയുടെ ആരംഭഘട്ടത്തില്, അപ്പോസ്തലന്മാരുടെ സമയം കഴിഞ്ഞ് സഭയുടെ പീഡനകാലവും കഴിഞ്ഞിട്ട് ക്രൈസ്തവരെ ദേശാന്തരമായിട്ട് മുഴു ലോകത്തിലും ക്രൈസ്തവരെ അംഗീകരിക്കുവാൻ ആരംഭിച്ച ഒരു കാലമാണ് AD 320-350 കഴിഞ്ഞുള്ള കാലം, AD 400 അടുത്ത കാലം. അപ്പോൾ ആ സമയത്ത് ഉയർന്നു വന്ന ഏറ്റവും വലിയ ഒരു ചർച്ചാ വിഷയം, ഒരു ഡിബേറ്റ് ആയിരുന്നു യേശുവിന്റെ നേച്ചർ, യേശുവിന്റെ വ്യക്തിത്വം എന്നുള്ളതായ ഒരു വിഷയം. അപ്പോൾ ആ വിഷയം സംബന്ധമായിട്ട് ആദിമ സഭകൾ പല മേഖലകളിൽ ഭിന്നിച്ചു പോകുവാനിടയായി. ആ വിശ്വാസത്തിൽ പലരും ഭിന്നിക്കുവാനായിട്ട് ഇടയായി. അതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ, ഇന്നത്തെ അത്രയും സൗകര്യങ്ങൾ, പഠിക്കുവാനുള്ള സൗകര്യങ്ങൾ അന്നില്ലായിരുന്നു. അന്ന് ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുവാൻ താല്പര്യം കാണിച്ച ഏതാനും ചില ആദിമ സഭാ പിതാക്കന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരവർ ആയിരുന്ന പ്രാദേശിക സഭയിൽ അവർ അവരുടെ ഉപദേശം പഠിപ്പിച്ചു. അങ്ങനെ ആ ഉപദേശങ്ങൾ ലോകമാകെ വ്യാപിച്ച് ഇന്നും ആ ഉപദേശങ്ങളെല്ലാം അതുപോലെ ഈ ലോകത്തിലുണ്ട്. ക്രൈസ്തവ സമൂഹത്തില്, ക്രൈസ്തവ സഭകളില് അവർ ആദ്യകാലത്ത് പഠിപ്പിച്ചതായ ആ ഉപദേശങ്ങളെല്ലാം ഇന്നും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമുക്ക്
പിന്നീട് എന്ത് ചെയ്തു? കുറച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ വിശ്വാസങ്ങൾ തമ്മിൽ ഒന്ന് ഐക്യപ്പെടുത്തുവാനായിട്ട് സുന്നഹദോസുകൾ വിളിച്ചു. സുന്നഹദോസുകൾ, കൗൺസിൽസ് വിളിച്ചു ചേർത്ത് അതേക്കുറിച്ച് സഭാപിതാക്കന്മാർ കൂലങ്കഷമായി വാഗ്വാദം ചെയ്ത് ചർച്ച ചെയ്ത് ചില സഭകൾ അവർ വിശ്വാസത്തിൽ ഐക്യപ്പെട്ടു. എന്നാൽ ചില സഭകൾ ഇന്നും വിശ്വാസത്തിൽ ഭിന്നിച്ചു തന്നെ ഇരിക്കുകയാണ്. ആ വിശ്വാസം ഏതാണ്? യേശുക്രിസ്തുവിന്റെ വ്യക്തിത്വം എന്നുള്ളതായ ഒരു ഉപദേശം. അതിൽ പല സഭകളും ഇന്ന് സഭാ സമൂഹങ്ങൾ ഭിന്നിച്ചിരിക്കുക. നമുക്ക് അതേക്കുറിച്ചാണ് ഇന്ന് പഠിക്കുവാന് ഉള്ളത്. ഇനി ആദിമകാലത്ത് ഈ വിഷയം ചർച്ച ചെയ്തിരുന്ന സഭാപിതാക്കന്മാരിൽ പ്രമുഖർ കുറച്ചുപേരുടെ പേരേ ഉള്ളൂ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളൂ. അനേകരുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും മുന്നിൽ നിന്ന ചില സഭാപിതാക്കന്മാരുടെ പേര് ഞാൻ പറയും. ഞാൻ പ്രധാനമായിട്ട് ഇത് നിങ്ങളെ കാണിക്കുന്നത് ആ കാലം അറിയാൻ വേണ്ടിയാണ്. ഏത് കാലത്താണ് നിങ്ങൾക്ക് അവർ ജീവിച്ചിരുന്ന കാലഘട്ടം കാണുമ്പോൾ അറിയാം ഏത് സമയത്താണ് ഈ ചർച്ചകൾ കൂടുതൽ നടന്നത്. ഒന്നാമത് അലക്സാണ്ട്രിയയിലെ ബിഷപ്പായിരുന്ന അത്തനാസിയോസ് ഒന്നാമൻ. എല്ലാവരും കേട്ടണം, മാർ അത്തനാസിയോസ് എന്ന ഒരു സഭാപിതാവിന്റെ പേര് പലർക്കും അറിയാം. അദ്ദേഹം 298 AD ജനിച്ച് 373 AD മരിച്ചു. രണ്ടാമത് റോമൻ പ്രവിശ്യ ആയിരുന്ന ടോളമൈസിലെ ഒരു സന്യാസ പുരോഹിതനായിരുന്നു ആരിയൂസ്. നിങ്ങൾക്ക് പലർക്കും അറിയാം ആര്യനിസം എന്നുള്ള കൊടിയ ദുരുപദേശം. ആ ദുരുപദേശത്തിന്റെ ഉപജ്ഞാതാവാണ് ആരിയൂസ്. നമ്മൾ അത് ദുരുപദേശം എന്ന് പറയുന്നത്, പക്ഷെ ഇന്നും ആര്യനിസം നിലവിലുണ്ട്. ഇന്ന് അനേകർ അതിൽ വിശ്വസിച്ചിരിക്കുകയാണ്. ആരിയൂസ് എന്ന പുരോഹിതൻ ഉപദേശിച്ചതായ ഉപദേശങ്ങൾ 256 മുതൽ 336 വരെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം. സിറിയയിലെ ലവഡീഷ്യ പ്രദേശത്തെ ഒരു ബിഷപ്പായിരുന്ന അപ്പല്ലോനേരിയസ്, ഇദ്ദേഹത്തിന്റെ പേര് നമ്മൾ അധികം കേട്ടിട്ടില്ല. 310 മുതൽ 390 വരെ ജീവിച്ച 80 വയസ്സിൽ മരിച്ച ഒരു ബിഷപ്പായിരുന്നു അപ്പല്ലോനേരിയസ്. അടുത്തത് അലക്സാണ്ട്രിയയിലെ മെത്രാപ്പൊലിത്ത ആയിരുന്ന സിറിൽ, മാർ സിറിൽ എന്ന് അറിയപ്പെടുന്ന സിറിൽ മെത്രാപ്പൊലിത്ത ആയിരുന്നു അടുത്ത ഒരു സഭാപിതാവ്. ഈ വിഷയം ആധികാരികമായി വളരെ ആഴത്തിൽ പഠിക്കുകയും സഭയെ പഠിപ്പിക്കുകയും ചെയ്തത് 376 ജനിച്ച് 444 അദ്ദേഹം അന്തരിച്ചു. അഞ്ചാമത്തെ ആളിനെ ഞാൻ എടുത്തിരിക്കുന്ന കോൺസ്റ്റാന്റിനോപ്പിളിലെ മെത്രാപ്പൊലിത്ത ആയിരുന്ന നെസ്തോറിയസ് ആണ്. ഈ നെസ്തോറിയസും നെസ്തോറിയനിസം എന്ന ഒരു നമ്മളുടെ ഭാഷയിൽ ദുരുപദേശം അദ്ദേഹം പഠിപ്പിക്കുകയുണ്ടായി. ഇന്നും ആ ദുരുപദേശം പലരും പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ഈയിടെ കേട്ട ഒരു മെസ്സേജ്, വളരെ പ്രഗത്ഭനായ ഒരു പെന്തക്കോസ്ത് ഉപദേശ പ്രസംഗകൻ, അദ്ദേഹം പ്രസംഗിക്കുന്നത് കേട്ട് പലരും എന്നോട് മെസ്സേജ് ചെയ്ത് ചോദിച്ചു, ഇതിലെന്താ ദുരുപദേശം പറയും? ചിലർ പറയുന്നല്ലോ ദുരുപദേശം, അദ്ദേഹം പഠിപ്പിക്കുന്നത് സത്യമല്ലേ? ഞാൻ ആ വീഡിയോ അയച്ചു തരാൻ പറഞ്ഞു. വീഡിയോ കേട്ട ഉടനെ ഞാൻ പറഞ്ഞു, ഇത് നെസ്തോറിയനിസം എന്നുള്ളതായ ദുരുപദേശം, നെസ്തോറിയസ് എന്ന മെത്രാപ്പൊലീത്ത പഠിപ്പിച്ച ദുരുപദേശമാണ് അതെന്ന് ഒരുപക്ഷെ ആ പ്രസംഗിക്കുന്ന അല്ലെ ആ പ്രസംഗിച്ച് കടന്നുപോയ ദേവദാസന് പോലും അദ്ദേഹത്തിന്റെ ശിഷ്യർക്ക് പോലും ഒരിക്കലും അത് മനസ്സിലായിട്ടില്ല. കാരണം വെച്ചാൽ അവരിത് പഠിച്ചിട്ടില്ല. ഞാൻ ഒരിക്കൽ പറഞ്ഞല്ലോ, നമ്മൾ എന്തിനാണ് ആധികാരികമായിട്ട് പഠിക്കുന്നത്? ദുരുപദേശങ്ങൾ ഒഴിവാക്കണം. നമ്മളുടെ പഠനത്തിൽ നിന്നും നമ്മുടെ വിശ്വാസത്തിൽ നിന്നും നമ്മളുടെ സംസാരത്തിൽ നിന്നും ദുരുപദേശങ്ങൾ ഒഴിവാക്കണം. അപ്പോൾ ദുരുപദേശം ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ഉപദേശം പഠിക്കണം. യഥാർത്ഥ ഉപദേശം പഠിക്കുമ്പോഴാണ് എന്താണ് ദുരുപദേശം എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ഉപദേശ പ്രസംഗകനായിട്ട് വർഷങ്ങളോളം ജനത്തെ ഉപദേശം പഠിപ്പിച്ച ആ പ്രിയ പിതാവിന് പോലും, ഞാൻ ഈ പറഞ്ഞ പാസ്റ്റർ, അദ്ദേഹത്തിന് പോലും മനസ്സിലാക്കുവാൻ സാധിച്ചില്ല അദ്ദേഹം പഠിപ്പിക്കുന്ന ദുരുപദേശമാണെന്ന്. കാരണം അദ്ദേഹം യഥാർത്ഥത്തിൽ ബൈബിൾ കോളേജിലെ പഠനത്തെയൊക്കെ എതിർത്തിരുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ അറിവിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടത് ആവശ്യമാണ്. ആറാമത് അന്ത്യോക്യക്കാരനും അപ്പോൾ തന്നെ മോപ്സ്യൂസ്റ്റിയയിലെ ബിഷപ്പുമായിരുന്ന തിയഡോർ എന്ന് പറയുന്ന ഒരു ബിഷപ്പ്. അദ്ദേഹവും, ഈ 6 പേരാണ് ആദിമ കാലഘട്ടത്തിൽ, ആ 400 AD കാലഘട്ടത്തില് ക്രിസ്റ്റോളജി അഥവാ ക്രിസ്തുശാസ്ത്രം എന്നുള്ള വിഷയത്തിൽ ആഴമായി പഠിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യും. നമുക്ക് മുന്നോട്ട് പഠിക്കുമ്പോൾ അത് കൂടുതൽ മനസ്സിലാവും. ഇനി നമ്മൾ ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനിയും ശ്രദ്ധിച്ച് കേൾക്കുക, വളരെ സാവധാനമേ ഞാൻ പോകുന്നുള്ളൂ. കാരണം ഇനിയുള്ള പദങ്ങൾ വളരെ പ്രയാസമുള്ളതാണ്, മനസ്സിലാക്കുവാൻ കുറച്ച് കഠിനമാണ്. അതുകൊണ്ട് സാവധാനം ഞാനത് പറഞ്ഞുതരാം. ഈ ക്രിസ്തുശാസ്ത്രം നമ്മൾ പഠിക്കുമ്പോൾ 2 സാങ്കേതിക ഗ്രീക്ക് പദങ്ങൾ ഗ്രഹിക്കേണ്ടത് വളരെ ആവശ്യം. എങ്കിൽ മാത്രമേ നമുക്ക് അതിൽ അടങ്ങിയിരിക്കുന്നതായ ദൈവശാസ്ത്രം മനസ്സിലാവുകയുള്ളൂ. അതിലൊന്നാണ് ഔസിയ എന്ന ഗ്രീക്ക് പദം. ഇതിന്റെ ഏകദേശ അർത്ഥം സാരാംശം അല്ലെങ്കിൽ അടിസ്ഥാന ഘടകങ്ങൾ എന്നൊക്കെയാണ് അതിന്റെ അടിസ്ഥാനമായ അർത്ഥങ്ങൾ.
പല അർത്ഥങ്ങളുണ്ട്. അതിൽ നമ്മളുടെ പഠനത്തിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന അർത്ഥങ്ങളാണ് സാരാംശം അഥവാ അടിസ്ഥാന ഘടകങ്ങൾ എന്നുള്ളതായ ആ അർത്ഥം. ഇനി അടുത്ത പദമാണ് കുറച്ച് പ്രയാസമുള്ളത്. ഹൈപ്പോസ്റ്റാസിസ് എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ ഓർക്കുക, ഔസിയ, നമ്മൾ ഈ പദങ്ങൾ പരിശുദ്ധ ത്രിയേകത്വം എന്നുള്ളതായ ബൈബിൾ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്. അന്ന് ഇത്ര ആഴത്തിൽ പഠിച്ചില്ല, എങ്കിൽ ഏകദേശം സ്പർശിച്ചതാണ്. അപ്പോൾ ഔസിയ എന്നൊരു പദം, ഹൈപ്പോസ്റ്റാസിസ് എന്നുള്ളതായ അടുത്ത പദം. ഈ പദത്തിന്റെ അർത്ഥം സംബന്ധിച്ച് ഇപ്പോഴും തർക്കമുണ്ട്. കാരണം ഇതിന്റെ യഥാർത്ഥ അർത്ഥം ആർക്കും അറിയില്ല. കാരണം എന്താണ്? യേശുവിനേക്കാൾ മുൻപ് ജീവിച്ചിരുന്ന, ഏകദേശം BC 300-കളിലൊക്കെ ജീവിച്ചിരുന്ന സ്റ്റോയിക്കരും എപ്പിക്യൂര്യരും, ഇതൊക്കെ ബൈബിളിലുള്ളതാണ്. ഈ രണ്ട് വാക്കുകൾ പൗലോസ് അപ്പോസ്തലൻ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങളാണ്. സ്റ്റോയിക്കരും എപ്പിക്യൂര്യരും അവർ തത്വശാസ്ത്രജ്ഞരായിരുന്നു. അപ്പോൾ അവരുടെ തത്വശാസ്ത്ര ഉപദേശങ്ങളിൽ, പഠിപ്പിക്കലുകളിൽ അവരുപയോഗിച്ചിരുന്ന ഒരു പദമാണ് ഹൈപ്പോസ്റ്റാസിസ് എന്നുള്ളതായ ഈ ഗ്രീക്ക് പദം. അതിന് ധാരാളം അർത്ഥങ്ങളുണ്ട്. നമ്മൾ പഠനത്തിനായിട്ട് എടുത്തിരിക്കുന്ന അർത്ഥം വ്യക്തിത്വം, പ്രകൃതം, നേച്ചർ, പേഴ്സണാലിറ്റി, പേഴ്സൺ എന്നൊക്കെയാണ് നമ്മൾ അതിന് എടുത്തിരിക്കുന്നത്. പക്ഷേ ഈ പദം തന്നെ വിശുദ്ധ വേദപുസ്തകത്തില് പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വിവിധങ്ങളായ അർത്ഥങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. സാഹചര്യം അനുസരിച്ച്, കോണ്ടെക്സ്റ്റുവൽ മീനിങ് എന്ന് പറയും, സാഹചര്യം അനുസരിച്ചുള്ള അർത്ഥം. അതിലൊന്ന് ധൈര്യം എന്ന് കൊടുത്തിട്ടുണ്ട്, വിശ്വാസം എന്ന് കൊടുത്തിട്ടുണ്ട്, ഉറപ്പ് എന്ന് കൊടുത്തിട്ടുണ്ട്, ആത്മവിശ്വാസം എന്ന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പല അർത്ഥങ്ങൾ പുതിയ നിയമത്തിൽ അതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുറിവാക്യമായ ഹെബ്രായർ 1-ാം അധ്യായത്തിൽ 3-ാം വാക്യത്തില്, നമ്മൾ തുടക്കത്തിൽ വായിച്ച കുറിവാക്യത്തില് ഹെബ്രായ പുസ്തകത്തിന്റെ എഴുത്തുകാരൻ ഈ പദം ചേർത്തിരിക്കുന്നത് നമുക്ക് നോക്കാം. അത് താഴെ ഞാൻ ഹെബ്രായർ 1:3 കൊടുത്തിട്ടുണ്ട്. ആൻഡ് ദ എക്സാക്ട് റെപ്രസെന്റേഷൻ ഓഫ് ഹിസ് നേച്ചർ ആൻഡ് അപ്പോൾസ്. അവിടെ നിങ്ങൾക്ക് ആ ഗ്രീക്ക് കാണുവാൻ സാധിക്കും. ഞാൻ ആ പച്ച നിറത്തില് ഹൈപ്പോസ്റ്റാസിയോസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഹൈപ്പോസ്റ്റാറ്റിയോസ്. അത് മലയാളത്തിൽ തർജ്ജമ ചെയ്യുകയാണെങ്കിൽ ദൈവത്തിന്റെ പ്രകൃതത്തിന്റെ കൃത്യമായ പ്രതിനിധാനമാണ് യേശുക്രിസ്തു. നമ്മൾ വായിച്ചല്ലോ, തത്വത്തിന്റെ മുദ്ര എന്നൊക്കെ വായിച്ചില്ലേ? അപ്പോൾ അതാണ് ദൈവത്തിന്റെ പ്രകൃതത്തിന്റെ കൃത്യമായ പ്രതിനിധാനം, റെപ്രസെന്റേഷൻ. യേശുക്രിസ്തു ദൈവത്തിന്റെ ദ എക്സാക്ട് റെപ്രസെന്റേഷൻ എന്നാണ് അവിടെ അത് തർജ്ജമ ചെയ്തിരിക്കുന്നത്. റെപ്രസെന്റേഷൻ ഓഫ് ദ എക്സാക്ട് നേച്ചർ ഓഫ് ഗോഡ് എന്നാണ് അതിന്റെ യഥാർത്ഥ തർജ്ജമ ഇംഗ്ലീഷിൽ. ആൻഡ് അതേപോലെ തന്നെ 3-ാം അധ്യായം 14-ാം വാക്യം ഹെബ്രായ പുസ്തകത്തിൽ തന്നെ അവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് ഇതേ പദം വിശ്വാസം എന്നാണ് തർജ്ജമ ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ഭാഗം ക്രിസ്തു എന്ന വ്യക്തിയിലുള്ള നമ്മുടെ ആശ്രയമെന്ന് തർജ്ജമ ചെയ്യേണ്ടതാണ്. കാരണം വ്യക്തിത്വം എന്ന ഒരു പദം കൂടെ ഇതിനുണ്ട്, ഒരർത്ഥം കൂടെ. അതുപോലെ തന്നെ 2 കോരിന്ത്യർ 9:4 അവിടെ അതിധൈര്യം എന്നാണ് ഈ ഹൈപ്പോസ്റ്റാസിസ് എന്നുള്ളതായ ആ പദം തർജ്ജമ ചെയ്തിരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ അറിവിന് വേണ്ടി ഇത് എഴുതിയെന്നേ ഉള്ളൂ. വിശുദ്ധ വേദപുസ്തകത്തിലും ഈ പദം ഉണ്ട്. അതിൽ ഹെബ്രായർ 1:3 മാത്രമാണ് നേച്ചർ ഓഫ് ഗോഡ് എന്നുള്ളതായ ഒരു അർത്ഥത്തിൽ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മുകളിലുള്ള നമ്മളിപ്പോൾ വായിച്ചതായ ആ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ഹൈപ്പോസ്റ്റാസിസ് എന്നുള്ള ഗ്രീക്ക് പദം തർജ്ജമ ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ട്. ഈ തർജ്ജമ ചെയ്ത പ്രിയപ്പെട്ടവർ എത്രമാത്രം പ്രയാസപ്പെട്ടായിരിക്കും ഈ വാക്കുകളൊക്കെ മലയാളത്തിലേക്കും ഇംഗ്ലീഷിലേക്കും ഒക്കെ തർജ്ജമ ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ ക്രിസ്തുശാസ്ത്ര പഠനത്തില് ഹൈപ്പോസ്റ്റാസിസ് എന്ന പദത്തിന് നമ്മൾക്ക് വ്യക്തിത്വം, സ്ഥായിത്വം അഥവാ പേഴ്സണാലിറ്റി, പേഴ്സൺ, സബ്സിസ്റ്റൻസസ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഓഫ് ബീയിങ്, ആയിരിക്കുന്ന അവസ്ഥ, സ്ഥായിത്വം, ഇങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ ഹൈപ്പോസ്റ്റാസിസ് എന്നുള്ള പദത്തിന് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇനി മുമ്പോട്ട് നമുക്ക് യേശുക്രിസ്തുവിന്റെ സാരാംശവും പ്രകൃതവും സംബന്ധിച്ച് ഉയർന്നു വന്ന പ്രധാന സിദ്ധാന്തങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തിയറിയാണ് ഈ പഠനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കാം. പ്രത്യേകമായിട്ട് ഈ ഹൈപ്പോസ്റ്റാസിസ് എന്നുള്ള ആ പദത്തെ ആധാരമാക്കി ഏകദേശം 3 വ്യത്യസ്തങ്ങളായ സിദ്ധാന്തങ്ങളാണ് ക്രൈസ്തവ മേഖലയില് ക്രിസ്തുശാസ്ത്രം എന്ന വിഷയത്തിൽ ഉരുത്തിരിഞ്ഞു വന്നത്. നമ്മൾ മുമ്പ് കണ്ടതായ ആ സഭാപിതാക്കന്മാർ അവരുടെ പഠനങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഏകദേശം 3 സിദ്ധാന്തങ്ങൾ, ആ 3 സിദ്ധാന്തങ്ങൾ അനുസരിച്ചാണ് ഇന്നും ക്രൈസ്തവ സഭകൾ വിവിധങ്ങളായിട്ട് ചിതറിപ്പാർക്കുന്നത്, വിഭിന്നമായിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് മോണോ ഹൈപ്പോസ്റ്റാറ്റിക് പ്രിൻസിപ്പിൾ എന്ന് പറയും. മോണോ എന്ന് പറഞ്ഞാൽ ഒന്ന്, ഏകം. ഹൈപ്പോസ്റ്റാറ്റിക് പ്രിൻസിപ്പിൾ, ഏക ഹൈപ്പോസ്റ്റാറ്റിക്
സിദ്ധാന്തം. ക്രിസ്തുവിന് ഒരു ഹൈപ്പോസ്റ്റാസിസ് മാത്രമേ ഉള്ളൂ എന്ന് വാദിക്കുന്ന ഒരു സിദ്ധാന്തമാണ്. എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവിൽ ഒരു ഒറ്റ വ്യക്തിത്വം മാത്രമേ ഉള്ളൂ, എ സിംഗിൾ പേഴ്സണാലിറ്റി. യേശു ക്രിസ്തുവിൽ രണ്ട് പേഴ്സണാലിറ്റി ഇല്ല. ഏതെങ്കിലും ഒരു സമയം യേശു ക്രിസ്തുവിൽ ഒരു പേഴ്സണാലിറ്റി എന്ന് വെച്ചാൽ ഒരു സമയം ദൈവം, കുറച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ, ഇങ്ങനെ മാറി മാറി യേശു ക്രിസ്തുവിൽ മാറി മാറി വരുന്ന ഏക വ്യക്തിത്വം മാത്രമേ ഉള്ളൂ എന്ന ഒരു സിദ്ധാന്തമാണ് മോണോ ഹൈപ്പോസ്റ്റാറ്റിക് പ്രിൻസിപ്പിൾ എന്ന് അറിയപ്പെടുന്നത്. പ്രിയപ്പെട്ടവർ, ആ വാക്ക് മനസ്സിലാക്കുക. അടുത്തതാണ് ഡയോ ഹൈപ്പോസ്റ്റാറ്റിക് പ്രിൻസിപ്പിൾ, ദ്വൈത ഹൈപ്പോസ്റ്റാറ്റിക് സിദ്ധാന്തം. ഈ സിദ്ധാന്തത്തില് ക്രിസ്തുവിന് രണ്ട് ഹൈപ്പോസ്റ്റേസുകൾ എന്ന് വെച്ചാൽ ദൈവികവും മാനുഷികവുമായ രണ്ട് ഹൈപ്പോസ്റ്റേസുകൾ ഉണ്ട്. എന്ന് വെച്ചാൽ രണ്ട് സ്ഥിതികളുണ്ട്. ദൈവം എന്ന ഒരു സ്ഥിതിയും മനുഷ്യൻ എന്നൊരു സ്ഥിതിയും ഉണ്ട്. പക്ഷേ അവ രണ്ട് വ്യത്യസ്ത വ്യക്തിത്വങ്ങളായിട്ട് നിലകൊള്ളുന്നു. ഇതാണ് ഞാൻ പറഞ്ഞല്ലോ നെസ്തോറിയൻ ദുരുപദേശം എന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ ദൈവത്വം യേശുവിൽ നിന്ന് മാറി നിൽക്കും, ചിലപ്പോൾ ഇത് രണ്ടും യേശുവിലുണ്ട്, ദൈവത്വവും മനുഷ്യത്വവും യേശുവിലുണ്ട്. എന്നാൽ ചില അവസരങ്ങളിൽ ഈ ദൈവത്വം യേശുവിൽ നിന്ന് മാറി നിൽക്കും, അല്ലെ മനുഷ്യത്വം യേശുവിൽ നിന്ന് മാറി നിൽക്കും. ഞാൻ പറഞ്ഞ ആ ഉപദേശകൻ ആയ പ്രിയ ദേവദാസൻ പഠിപ്പിച്ചത് യേശുക്രിസ്തു ഗത്സമനയില് പീഡ അനുഭവിക്കുന്ന സമയം, യേശുവിന്റെ രക്തം വിയർപ്പായി ഒഴുകിയ സമയം, യേശുവിൽ മനുഷ്യത്വം മാത്രമേ ഉള്ളൂ, ദൈവത്വം മാറി നിന്നു. അങ്ങനെ യേശു മനുഷ്യനായി പിഴകൾ സഹിച്ചു, മനുഷ്യനായി കുരിശിൽ തറയ്ക്കപ്പെട്ടു, മനുഷ്യനായി മരിച്ചു. ഇതാണ് അദ്ദേഹം തന്റെ അനുയായികളെ പഠിപ്പിച്ചത്. ഇന്ന് അദ്ദേഹത്തിന്റെ അനുയായികൾ ഇത് തന്നെ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു. ഇത് ഒരു ദുരുപദേശമാണെന്ന് അറിയാതെ. അപ്പോൾ അതാണ് ദ്വിത ഹൈപ്പോസ്റ്റാറ്റിക് സിദ്ധാന്തം അഥവാ ഡയോ ഹൈപ്പോസ്റ്റാറ്റിക് പ്രിൻസിപ്പിൾ. മൂന്നാമത്തേതാണ് ഫിസൈറ്റിസം. ഒറ്റ വ്യക്തി സിദ്ധാന്തം. ഇത് നമ്മൾ കുറച്ചുകൂടെ ആഴത്തിൽ പഠിക്കും. പുരാതനമായ ഗ്രീക്കില് ഈ ഗ്രീക്ക് എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, ഏകദേശം 1700 വർഷങ്ങൾക്ക് മുമ്പുള്ള ഗ്രീക്ക് ഭാഷയാണ്. ഇന്ന് ഒരുപക്ഷെ ഈ വാക്കുകൾ ഗ്രീക്കിൽ കാണില്ല. മിയ എന്ന വാക്കിന്റെ അർത്ഥം ഒന്ന് എന്നാണ്. നമ്മൾ മുകളിൽ വായിച്ചു, ഇന്ന് ഉപയോഗിക്കുന്ന മോണോ എന്നാണ്, ഏകം, ഒന്ന് എന്നുള്ളത് മോണോ. ഇവിടെ പുരാതന ഗ്രീക്കില് മിയ എന്ന് പറഞ്ഞാൽ ഒന്ന് എന്നാണ്. കൂടാതെ ഫൈസിസ് എന്നുള്ളതിന് പ്രകൃതി, പദാർത്ഥം, വ്യക്തിത്വം എന്നൊക്കെയുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഫൈസൈറ്റ് എന്നുള്ളതായ ആ വാക്ക് ഉരുത്തിരിഞ്ഞ് വന്നത്. അപ്പോൾ മിയ ഫിസൈറ്റ് പഠിപ്പിക്കൽ യഥാർത്ഥത്തില് നമ്മൾ കുറച്ചു മുമ്പ് പഠിച്ചു. അലക്സാണ്ട്രിയയിലെ സിറിൽ എന്ന് പറയുന്ന ബിഷപ്പ്, അദ്ദേഹം പഠിച്ച് അവതരിപ്പിച്ച ഒരു സിദ്ധാന്തമാണ് മിയ ഫിസൈറ്റിസം അഥവാ ഒറ്റ വ്യക്തി സിദ്ധാന്തം. ഇനി എന്താണ് ഈ ഒറ്റ വ്യക്തി സിദ്ധാന്തം? ഈ സിദ്ധാന്തം, മിയ ഫിസൈറ്റ് സിദ്ധാന്തം പഠിപ്പിക്കുന്നത് വചനം ജഡമായി തീർന്ന ക്രിസ്തുയേശു. നമുക്കത് വ്യക്തമായിട്ട് അറിയാമല്ലോ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ചതാ. വചനം ജഡമായി തീർന്ന ക്രിസ്തുയേശു എന്ന ഒരൊറ്റ വ്യക്തിയിൽ ദൈവത്വം എന്നും മനുഷ്യത്വം എന്നുമുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ, രണ്ട് ഔസിയാസ്, രണ്ട് സാരാംശങ്ങൾ ഒരേ സമയം നിലനിൽക്കുന്നു. ഞാനൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഈ ഔസിയ എന്ന പദവും ഈ ഹൈപ്പോസ്റ്റാസിസ് എന്ന പദവും, ഔസിയ എന്ന പദവും ഹൈപ്പോസ്റ്റാസിസ് എന്ന പദവും ഏകദേശം ഒരേ അർത്ഥം തരുന്നതാണ്. അതുകൊണ്ട് തന്നെ ചിലർ അത് മാറി മാറി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ മിയ ഫിസൈറ്റ് എന്നുള്ളതായ ആ സിദ്ധാന്തം പഠിപ്പിക്കുന്നത് വചനം ജഡമായി തീർന്ന ക്രിസ്തുയേശു എന്ന ഒരൊറ്റ വ്യക്തിയിൽ, ഒരൊറ്റ ആളിൽ ദൈവത്വം എന്ന ഔസിയായും സാരാംശവും മനുഷ്യത്വം എന്ന ഔസിയായും സാരാംശവും ഒരേ സമയം നിലനിൽക്കുന്നു. ഏത് നിമിഷവും യേശു ജന്മമെടുത്ത ആ നിമിഷം മുതൽ ഈ നിമിഷവും യേശുവിൽ ദൈവത്വവും മനുഷ്യത്വവും ഒരുപോലെ നിലകൊള്ളുന്നു. ഇതാണ് മിയ ഫിസൈറ്റിസം എന്നുള്ളതായ ആ സിദ്ധാന്തം, ഏക വ്യക്തി സിദ്ധാന്തം. ഇന്ന് നമ്മൾ പെന്തക്കോസ്ത് വിശ്വാസത്തിലും ഇത് തന്നെയാണ് പഠിക്കുന്നത്. ഇന്ന് ഭൂരിപക്ഷ ക്രൈസ്തവ സഭകളും ഇത് തന്നെയാണ് യേശുക്രിസ്തുവിനെ കുറിച്ച് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. യേശുക്രിസ്തു എന്ന ഏക വ്യക്തിയിൽ പൂർണ്ണ ദൈവത്വവും പൂർണ്ണ മനുഷ്യത്വവും സമന്വയിക്കപ്പെട്ടിരിക്കുന്നു, യുണൈറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, ഒരേ സമയം ഒരുപോലെ എല്ലായ്പ്പോഴും. ഇതാണ് ആ വളരെ മനോഹരമായ ആ സിദ്ധാന്തം.
ഇതേക്കുറിച്ച് കൂടുതൽ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ഞാനതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുകയാണ്. കന്യക മറിയാമിന്റെ ഗർഭപാത്രത്തിൽ ഉരുവായത് യേശു എന്ന ഒരൊറ്റ വ്യക്തിയാണ്. അപ്പോൾ തന്നെ ആ വ്യക്തി പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നു. എന്നാൽ വചനം ജഡമായി പരിശുദ്ധാത്മാവിനാൽ കന്യകമറിയാം ഗർഭവതിയാകുമ്പോൾ കന്യകമറിയാമിന്റെ ഗർഭത്തിൽ ഉരുവായതായ ആ ശിശു അപ്പോൾ തന്നെ പൂർണ്ണ ദൈവമാണ്, അപ്പോൾ തന്നെ മനുഷ്യനാണ്. അപ്പോൾ ആദിയിൽ ദൈവമായിരുന്ന വചനമാണ് മറിയാമിന്റെ ഉദരത്തിൽ ജഡമായി രൂപം കൊണ്ടത്. വചനം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനമായിരുന്ന ദൈവമാണ് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി കൊണ്ട് കന്യാമറിയാമിന്റെ ഗർഭപാത്രത്തിൽ യേശു കുഞ്ഞായിട്ട് രൂപം കൊണ്ടത്. ഇതിൽ ഒരു സംശയമില്ലല്ലോ, കാരണം വിശുദ്ധ വേദോസം പഠിപ്പിക്കുന്നത് ആ ജഡം ഒരു സാധാരണ മനുഷ്യക്കുഞ്ഞിന്റെ അതേ ശരീരമായി ആ ജഡമെടുത്തു, എന്നുവെച്ചാൽ ഭ്രൂണമായി. കന്യാമറിയാമിന്റെ ഉദരത്തിൽ ആ ഭ്രൂണം വളർന്ന ജഡമായി ആ ജഡം ഒരു സാധാരണ മനുഷ്യക്കുഞ്ഞിന്റെ അതേ ശരീരമായി വളർന്ന് ഒരു മനുഷ്യക്കുഞ്ഞായി ഒരു മകൻ ആയി ജനിച്ചു. കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യഹൂശുവാഹ് എന്ന് പേരിടണം. ഇതാണ് നമ്മൾ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിലും ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിലും വ്യക്തമായിട്ട് പഠിക്കുന്നത്. ഇനിയും 30-ാം വയസ്സിൽ കർത്താവ് തന്നെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത് 30-ാം വയസ്സിലാണ്. 30-ാം വയസ്സിൽ പരസ്യ ജീവിതം ആരംഭിക്കുന്നത് വരെയും ഒരു പൂർണ്ണ മനുഷ്യനായി തന്റെ അമ്മയ്ക്കും വളർത്തപ്പനും കൂടെ അനുസരണയോടെ ജീവിച്ച യേശു അപ്പോൾ തന്നെ പൂർണ്ണ ദൈവവും ആയിരുന്നു. ഇത് നമുക്ക് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസം തോന്നും. കാരണം കർത്താവിന്റെ 12 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള ഒരു കാര്യം, ഒരു ചരിത്രവും ഒരിടത്തുമില്ല. എത്ര മാത്രമേ ഉള്ളൂ ലൂക്കോസ് എന്ന സുവിശേഷൻ എഴുതുന്നത്, അവൻ അമ്മയപ്പന്മാർക്ക് അനുസരണമുള്ളവനായി ജീവിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. അത് മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി. പക്ഷെ അങ്ങനെ ജീവിക്കുമ്പോഴും യേശു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവും ആയിരുന്നു എന്നുള്ളതാണ് ഈ മിയ ഫിസൈറ്റ് സിദ്ധാന്തം എന്ന് പറയുന്നത്. തുടർന്ന് 3.5 വർഷങ്ങൾ കഴിഞ്ഞ 30 വയസ്സിൽ പരസ്യ ശുശ്രൂഷയിലേക്ക് വരുന്നു. തുടർന്ന് 3.5 വർഷങ്ങൾ ഈ ഭൂപരപ്പില് ജീവിക്കുന്നു. 3.5 വർഷങ്ങൾ തന്നിലെ ദൈവ പ്രകൃതവും ഡിവൈൻ ഔസിയ, തന്നിലെ മനുഷ്യ പ്രകൃതവും ഹ്യൂമൻ ഔസിയ പരസ്യമായിട്ട് പ്രദർശിപ്പിച്ച് ഇസ്രായേൽ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തു ദൈവരാജ്യത്തിന്റെ മാനസാന്തര സുവിശേഷം പ്രസംഗിച്ചു. നമ്മൾക്ക് അത് മാത്രമേ അറിയൂ. നമ്മൾ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ കർത്താവിന്റെ 30 വയസ്സ് മുതലുള്ള പരസ്യ ജീവിതം മാത്രമേ നമുക്കറിയൂ. അത്ഭുതങ്ങൾ പ്രവർത്തിച്ച യേശു, അപ്പത്തെ വിഭജിച്ച് ധാരാളമാക്കിയ യേശു, വെള്ളത്തെ വീഞ്ഞാക്കിയ യേശു, കടലിന്മേൽ നടന്ന യേശു, കാറ്റിനെയും കടലിനെയും അടക്കിയ യേശു, മരിച്ചവനെ ഉയർപ്പിച്ച യേശു, നമ്മളിതാ കണ്ടിട്ടുള്ളത്. ആ അത്ഭുത പ്രവർത്തികളെല്ലാം ദൈവം തൻ്റെ ദൈവത്വം പ്രകടിപ്പിച്ച നിമിഷം തന്നെ തനിക്ക് വിശന്നു, താൻ കരഞ്ഞു, താൻ കോപിച്ചു, താൻ അടിച്ചു. ഇതെല്ലാം ദൈവത്തിന്റെ മനുഷ്യത്വത്തെ വ്യക്തമായിട്ട് കാണിക്കുന്നു. മനസ്സിലായല്ലോ? ഇനിയും തുടർന്ന് പഠിക്കുമ്പോൾ 3.5 വർഷത്തെ പരസ്യജീവിതം കഴിഞ്ഞിട്ട് വെറും ഒരു മനുഷ്യനെ പോലെ യഹൂദന്മാർ യേശുവിനെ വിസ്താരം ചെയ്യുമ്പോഴും പീഡിപ്പിച്ചപ്പോഴും കുരിശന്മേൽ തറച്ചു കൊന്നപ്പോഴും യേശു മരിച്ചു കഴിഞ്ഞ് വിലാപ്പുറത്ത് കുത്തിയപ്പോഴും ശവശരീരം കല്ലറയ്ക്കുള്ളിൽ വച്ചപ്പോഴും യേശു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നു. 3-ാം നാൾ കല്ലറയെ ഭേദിച്ചുകൊണ്ട് മരണത്തെയും പാതാളത്തെയും തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് താൻ ദൈവമെന്ന് ലോകത്തോട് അവിടുന്ന് തെളിയിച്ചു. അപ്പോൾ തന്നെ ശിഷ്യരുടെ കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ട് താൻ അപ്പോഴും പൂർണ്ണ മനുഷ്യനാണെന്നും കർത്താവ് വ്യക്തമായിട്ട് തെളിയിച്ചു. അപ്പോൾ യേശു ക്രിസ്തുവിന്റെ ജീവിതം ജനനം മുതൽ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം വരെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് യേശുവിൽ കാണുവാൻ സാധിക്കുന്നത് സദാസമയം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്ന ഒരു വ്യക്തിയെയാണ്. അതാണ് ഒറ്റ വ്യക്തി സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നേച്ചർ ഓഫ് ജീസസ് അഥവാ യേശുവിന്റെ പ്രകൃതം അല്ലെങ്കിൽ വ്യക്തിത്വം എന്ന വിഷയത്തില് ഇത്രയും നമുക്ക് പഠിക്കുവാനും ഗ്രഹിക്കുവാനും സാധിച്ചത് യേശു ക്രിസ്തു എന്ന ഒരു വ്യക്തിയിൽ ഒരേ സമയം 2 വ്യക്തിത്വങ്ങൾ പൂർണ്ണമായ തോതിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് സാങ്കേതികമായിട്ട് ഇങ്ങനെയാ പറയുന്നത്, 2 ഔസിയാസ് ഇൻ 1 ഹൈപ്പോസ്റ്റാസിസ്. ഈ തത്വം നിങ്ങൾ ഓർത്തിരിക്കണം. ഇത് ഓർത്തിരിക്കാൻ വളരെ എളുപ്പമാണ്. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. 2 ഔസിയാസ്, 2 സാരാംശങ്ങൾ
ഇൻ വൺ ഹൈപ്പോസ്റ്റാസിസ്, ഒരു വ്യക്തിയിൽ ഒരേ സമയം രണ്ട് സാരാംശങ്ങൾ. ഇതാണ് നമ്മൾ വിശ്വസിക്കുന്ന യേശു. നമ്മൾ പെന്തക്കോസ്ത് വിശ്വാസത്തിൽ നാം വിശ്വസിക്കുന്ന യേശുക്രിസ്തു ഒരു വ്യക്തിയിൽ ഒരേ സമയം രണ്ട് സാരാംശങ്ങൾ, ദൈവിക സാരാംശവും മനുഷ്യ സാരാംശവും ഒരേ സമയം അടങ്ങിയിരിക്കുന്ന വ്യക്തിയാണ് യേശുക്രിസ്തു. ഇതാണ് യേശുക്രിസ്തുവിന്റെ നേച്ചർ എന്ന് പറയുന്നത്. നാം പൊടിയിൽ നിന്ന് വെറും ജഡീക മനുഷ്യർ മാത്രമായിരിക്കുമ്പോൾ യേശുക്രിസ്തു ഉയരത്തിൽ നിന്നുള്ള പൂർണ്ണ ദൈവവും സ്ത്രീയിൽ നിന്നും ജനിച്ച പൂർണ്ണ മനുഷ്യനും. അതിനാൽ ഒരു മനുഷ്യന്റെ വികാര വായ്പോടെ നാം യേശുവിന്റെ സന്നിധിയിൽ ചെന്ന് അവൻ ദൈവം എന്ന ബോധ്യത്തോടുകൂടി ദൈവത്തിന് അർഹമായ സ്തുതിയും ആരാധനയും അർപ്പിക്കുമ്പോൾ നമ്മുടെ മാനുഷിക ബലഹീനതകൾ നമ്മെ പോലെ തന്നെ അറിയുന്നവനായ യേശു നമ്മുടെ ആവശ്യങ്ങളിൽ ആശ്രയിക്കുവാൻ മതിയായവൻ എന്ന ബോധ്യവും നമുക്ക് ഇന്ന് ഈ ക്ലാസ് കൊണ്ട് ഉണ്ടാകും എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കുവാൻ സാധിച്ചത് പൂർണ്ണ ദൈവത്വവും പൂർണ്ണ മനുഷ്യത്വവും ഈ രണ്ട് സാരാംശങ്ങളും യേശുക്രിസ്തു എന്ന ഒരു വ്യക്തിയിൽ ഒരേ സമയം ഒരുപോലെ അടങ്ങിയിരിക്കുന്നു. ഇത് തമ്മിൽ മാറി നിൽക്കുന്ന ഒരു സാരാംശമല്ല. ചിലപ്പോൾ ദൈവം, ചിലപ്പോൾ യേശു, അങ്ങനെ അല്ല. അങ്ങനെയുള്ള സിദ്ധാന്തങ്ങളാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഏക വ്യക്തി സിദ്ധാന്തമെന്ന് സിറിൽ ബിഷപ്പ് ആദ്യമായി സഭയെ പഠിപ്പിച്ചതായ ആ ഒരു സിദ്ധാന്തം ഇന്ന് ഭൂരിപക്ഷ ക്രൈസ്തവ സമൂഹങ്ങളും യേശുക്രിസ്തുവിന്റെ വ്യക്തിത്വമായിട്ട്, വ്യക്തി എന്ന നിലയിൽ സ്വീകരിച്ച് നമുക്ക് ഒരുമിച്ച് ആ വിശ്വാസത്തോടെ ഐക്യപ്പെടുവാൻ, സഭകൾ തമ്മിൽ വിഘടിച്ചു നിൽക്കുന്ന പല കാര്യങ്ങൾക്കുണ്ട്. ഭാഷ, സംസ്കാരം, ചരിത്രം, ആരാധനാ രീതികൾ, ചിട്ടവട്ടങ്ങൾ, നിയമങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് സഭകൾ വിഘടിച്ചു നിൽക്കുന്നത്. പക്ഷേ വിശ്വാസത്തിൽ പല സഭകളും ഒന്നാണ്. പലപ്പോഴും നമ്മൾ വിചാരിക്കും കത്തോലിക്ക സഭയും പെന്തക്കോസ്ത് സഭയും അവർ ശത്രുക്കളാണെന്ന്. അങ്ങനെയല്ല. അത് സാധാരണ ജനത്തിന്റെ ചിന്തയാണ്. എന്നാൽ ദൈവശാസ്ത്രം പഠിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് വിശ്വാസത്തിൽ ഐക്യപ്പെട്ട് നിൽക്കുന്നതാണ്. പല വിശ്വാസ സത്യങ്ങളിലും സഭകൾ ഐക്യപ്പെട്ട് നിൽക്കുകയാണ്, ലോകത്തുള്ള സഭകൾ. എന്നാൽ ചില സഭകൾ വിശ്വാസത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായി നിൽക്കുന്നു. ഉദാഹരണത്തിന് ചില സഭകൾ പഠിപ്പിക്കുന്നത് യേശു പിതാവായ ദൈവം, അതുപോലെ ആ ദൈവം എന്ന് പറയുന്ന ആ വ്യക്തി, ഒരു വ്യക്തി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് കന്യാമറിയാമിന്റെ ഉദരത്തിൽ കടന്ന് യേശു കുഞ്ഞായിട്ട് ജനിച്ച് പിന്നെ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇവിടുന്ന് തിരികെ സ്വർഗത്തിലേക്ക് പോയിട്ട് വീണ്ടും പരിശുദ്ധാത്മാവായിട്ട് മടങ്ങി വന്നു. ഇതിനെ മോഡലിസം എന്ന് പറയും. ഓർത്തു നോക്കിയേ, നമ്മൾക്കിപ്പോൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും എത്ര വലിയ കൊടിയ ദുരുപദേശമാണെന്ന്. അത് പഠിപ്പിക്കുന്ന ധാരാളം സഭകളുണ്ട്. പെന്തക്കോസ്ത് സഭകളുണ്ട്, സാമുദായ സഭകളുണ്ട് ഇത് പഠിപ്പിക്കുന്ന സഭകൾ. അപ്പോൾ ഓർത്തു നോക്കുക, ഇങ്ങനെയുള്ള ദുരുപദേശങ്ങൾ വ്യക്തമായി ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും അതിനെ ഒഴിഞ്ഞ് ജീവിക്കുവാനും ഇങ്ങനെയുള്ള ദൈവശാസ്ത്ര പഠനങ്ങൾ തീർച്ചയായിട്ടും നമ്മെ സഹായിക്കട്ടെ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ബൈബിൾ ക്ലാസ്സിൽ ചേർന്ന എല്ലാവരെയും വന്ദനം ചെയ്യുന്നു, നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് പാസ്റ്റർ ടി.എം. മത്തായി അവர்கள் നമ്മോടൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ പാസ്റ്റർ ജേക്കബ് ചീനത്തിൽ മൂന്നാറിൽ നിന്ന് നമ്മോടൊപ്പം ചേർന്നിട്ടുണ്ട്. ദൈവദാസന്മാരൊക്കെ പ്രത്യേകം വന്ദനം ചെയ്യുന്നു. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഈ ബൈബിൾ ക്ലാസ് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ജേക്കബ് ചീനത്തിൽ പ്രാർത്ഥിച്ചാട്ടെ. അതിനുശേഷം പ്രിയ മത്തായി പാസ്റ്റർ ആശീർവദിച്ച് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം.